അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസ് പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ നമ്മുടെ മജ്ലിസ് പരിശുദ്ധമാക്കപ്പെട്ട റമളാനിൻ്റെതായ റഹ്മത്തിൻ്റെ 10 നമ്മളിൽ നിന്നും വിട പറയാൻ നിൽക്കുന്ന ഈ സമയത്ത് ഇൻഷാ അല്ലാഹ് നമുക്കും നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കും അള്ളാഹു അവൻ്റെ റഹ്മത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم ارحمنا يا أرحم الراحمين اللهم ارحمهم يا أرحم الراحمين. ഇൻഷാ അല്ലാഹ് നമുക്ക് അവർക്ക് വേണ്ടി പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ യാസീൻ ഓതി ദുആ ചെയ്യാം. കൂട്ടത്തിൽ സയ്യിദുൽ ഇസ്തിഗ്ഫാറും കൂടി പറഞ്ഞ് നമുക്ക് ദുആ ഇറക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് ഓതുക. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون لقد حق القول على أكثرهم فهم لا يؤمنون إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون وجعلنا من بين أيديهم صدا ومن خلفهم صدا فأغشيناهم فهم لا يبصرون وسواء عليهم أنذرتهم أم لم تنذرهم لا يؤمنون إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم. إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين. واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذ أرسلنا إليهم 2 فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم قالوا طائركم معكم إن ذكرتم بل أنتم قوم مسرفون وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون وما لي لا أعبد الذي فطرني وإليه ترجعون أتخذ ما دونه آلهة إن يردني الرحمن بضر لا تغني عني شفاعتهم شيئا ولا ينقذون إني إذا لفي ضلال مبين إني آمنت بربكم فاسمعون قيل ادخل الجنة قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين وما أنزلنا على قومه من بعده من جند من السماء وما كنا منزلين إن كانت إلا صيحة واحدة فإذا هم خامدون يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون وإن كل لما جميع لدينا محضرون وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون وآية لهم الليل نسلخ منه النهار فإذا هم مظلمون والشمس تجري لمستقر لها ذلك تقدير العزيز العليم والقمر قدرناه منازل حتى عاد كالعرجون القديم
للشمس ينبغي لها أن تدرك القمر والليل سابق النهار وكل في فلك يسبحون وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومتاعا إلى حين وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطيعوا من لو يشاء الله طعمه إن أنتم إلا في ضلال مبين ويقولون متى هذا الوعد إن كنتم صادقين ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون فلا يستطيعون توصية ولا إلى أهلهم يرجعون ونفخ بالصور فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون إن أصحاب الجنة اليوم في شغل فاكهون هم وأزواجهم في ظلال على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلام قولا من رب رحيم وامتاز اليوم أيها المجرمون ألم أعهد إليكم يا بني آدم ألا تعبدوا الشيطان إنه لكم عدو مبين وأن اعبدوني هذا صراط مستقيم ولقد ضل منكم جبلا كثيرا أفلم تكونوا تأكلون هذه جهنم التي كنتم توعدون اصلوها اليوم بما كنتم تكفرون اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنى يبصرون ولو نشاء لمسخناهم على مكانتهم فما استطاعوا مضيا ولا يرجعون ومن نعمره ننكسه في الخلق فلا يعقلون وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين لينذر من كان حيا ويحق القول على الكافرين أولم يروا أنا خلقنا لهم مما عملت أيدينا أنعاما فهم لها مالكون وذللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب أفلا يشكرون واتخذوا من دون الله آلهة لعلهم ينصرون لا يستطيعون نصرهم وهم لهم جند محضرون فلا يحزنك قولهم إنا نعلم ما يسرون وما يعلنون أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشأها أول مرة وهو بكل خلق عليم الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم إنما أمره إذا أراد شيئا أن يقول له كن فيكون فسبحان الذي بيده ملكوت كل شيء وإليه ترجعون صدق الله العظيم إن شاء الله എല്ലാവരും സയ്യിദുൽ ഇസ്തിഗ്ഫാർ ഒരു 3 തവണ ചൊല്ലുക. കഴിയുന്നവരൊക്കെ ഇൻഷാ അല്ലാഹ് ചൊല്ലുമ്പോൾ കൂടെ ചൊല്ലുക. അല്ലാത്തവരൊക്കെ അത് നോക്കിയിരുന്ന് പറഞ്ഞാലും മതി. അള്ളാഹു പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. കഴിവതും ഇൻഷാ അല്ലാഹ് പറഞ്ഞതിന് ശേഷം ചൊല്ലുക. അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ ഇസ്തിഗ്ഫാറുകൾ പടച്ച തമ്പുരാൻ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനീ وأنا عبدك وأنا على عهدك ووعدك
മസ്തതഅ്തു അഊദു ബിക മിൻ ശർരി മാ സനഅ്തു അബൂഉ ലക ബിനിഅമതിക അലയ്യ وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت അല്ലാഹുവേ ഞങ്ങളുടെ ഇസ്തിഗ്ഫാർ നീ സ്വീകരിക്കണയല്ലാ. അല്ലാഹുവേ പശ്ചാത്താപം സ്വീകരിക്കണയല്ലാ. ഞങ്ങൾ ഓതിയ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ നീ പരിപൂർണമായും സ്വീകരിക്കണയല്ലാ. ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫ്ഫാഥാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد
اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة ومقبولة منا ومرضية منا إلى حضرة النبي محمد صلى الله عليه وسلم. اللهم وإلى حضرات سائر الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين. اللهم وإلى حضرات جميع الصحابة والقرابة كلهم أجمعين. اللهم وإلى حضرات من ماتوا منا يا رب العالمين. اللهم اغفر لنا ولهم يا غافر المذنبين. اللهم ارحمنا وارحمهم برحمتك يا أرحم الراحمين. അർഹമർറഹീമായ മലക്കുൽ ജബ്ബാറായ കരുണയുള്ള അല്ലാഹ്, ഞങ്ങളുടെ മജ്ലിസ് പരിപൂർണമായും സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ഓതിയ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൻ്റെ ആയാത്തുകൾ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇസ്തിഗ്ഫാർ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ ജീവിതങ്ങളിൽ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാഹ്. അല്ലാഹ്, ഞങ്ങൾ ഓതിയ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൻ്റെ ഓരോ ആയാത്തുകളുടെയും മിസ്ലു സവാബ് ഞങ്ങളിൽ നിന്നും മൺമറഞ്ഞു പോയ എല്ലാവരുടെയും ഖബറിടങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അതിൻ്റെ മിസ്ലു സവാബ് അവരുടെ ഖബറിടങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അതിൽ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, അല്ലാഹ്, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ സുഹൃത്തുക്കൾ, ഞങ്ങളെ സ്നേഹിച്ചവർ, അല്ലാഹ് എന്ന് വേണ്ട അല്ലാഹ് ഒരുപാട് പേര് നാറടി മണ്ണിലാണ് റബ്ബേ. എല്ലാവരുടെയും ഖബറിടങ്ങൾ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. സ്വർഗീയ ആരാമമാക്കണേ അല്ലാഹ്. ആ ഖബറിനെ കണ്ണെത്താ ദൂരത്തോളം വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ജീവിതകാലത്ത് എന്തെങ്കിലും മരുതായ്മ വന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാം പുറത്തു മാപ്പ് നൽകണേ അല്ലാഹ്. അവർ ചെയ്ത സൽക്കർമ്മങ്ങൾ സ്വീകരിക്കണേ അല്ലാഹ്. മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. പാപമോചനം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ബർസഖയായ ജീവിതം വിജയത്തിലാക്കണേ അല്ലാഹ്. സമാധാനത്തിലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ദുആ സ്വീകരിക്കണേ അല്ലാഹ്. പടച്ച തമ്പുരാനെ, എല്ലാ ബുദ്ധിമുട്ട് പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ കരകയറ്റണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ ഇസ്തിഗ്ഫാർ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഒരുപാട് കാര്യങ്ങൾ നിന്നോട് ചോദിക്കാനുണ്ട് അല്ലാഹ്. എല്ലാം അറിയുന്ന റബ്ബേ, അല്ലാഹുവേ, കടങ്ങൾ വീടിത്തരണേ അല്ലാഹ്. കച്ചവടങ്ങളിൽ ബറക്കത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഭവനങ്ങളിൽ ബറക്കത്ത് നൽകണേ അല്ലാഹ്. എല്ലാ ശർറുകളിൽ നിന്നും കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ശർറുകളിൽ നിന്നും കാക്കണേ അല്ലാഹ്. ഈ ദുആ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കണേ അല്ലാഹ്. നോമ്പുകൾ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇസ്തിഗ്ഫാർ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ നിസ്കാരങ്ങൾ സ്വീകരിക്കണേ അല്ലാഹ്. ഈ ദുആ നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് ധാരാളം പേര് ഗൾഫ് നാടുകളിൽ അല്ലാതെയും കഴിയുന്നവരുണ്ട് റബ്ബേ. അല്ലാഹുവേ, ജോലികളിൽ ബറക്കത്ത് നൽകണേ അല്ലാഹ്. അപകട മരണങ്ങളിൽ നിന്നും കാക്കണേ അല്ലാഹ്. എല്ലാവിധ അപകടങ്ങളെ തൊട്ടും കാക്കണേ അല്ലാഹ്. ജോലികളിൽ ബറക്കത്ത് നൽകണേ അല്ലാഹ്. ബിസിനസ്സിൽ ബറക്കത്ത് നൽകണേ അല്ലാഹ്. ഒരുപാട് പേര് പല രീതിയിലുള്ള കച്ചവടങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ട് അല്ലാഹ്. അല്ലാഹുവേ, എല്ലാ കാര്യങ്ങളും ഖൈറിലാക്കണേ അല്ലാഹ്.
ഖൈറിനോട് ഞങ്ങളെല്ലാവരെയും അടുപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ, നീ ഞങ്ങളുടെ ദുആ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിൽ ഞങ്ങളുടെ കരങ്ങൾ ഞങ്ങൾ പിൻവലിക്കുകയാണ് അല്ലാ. അല്ലാഹുവേ, കുടുംബജീവിതങ്ങളിൽ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.